ഡെഫിനറ്റായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ആവും. അതിൽ എന്ത് ഡൗട്ടും ഇല്ല. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ എത്ര ചേഞ്ച് ഉണ്ട് മില്ലിമീറ്റേഴ്സിൽ മെഷർ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ സ്കാൻ കാണിച്ചു തരാം. ഇപ്പം പെട്ടെന്ന് വിളിച്ചോ. So we did major obstructive sleep apnea for this gentleman, and we're going to show you the scans now before and after. We had to do an anti-clockwise movement of the upper jaw along with advancing it. I had to harvest a large piece of rib because we had to do an interpositional grafting. Same time we've done work on the mandible, rotated it again anti-clockwise, brought it forward 2 levels. At the ramus, also at the chin. A mortis tenon kind of genioplasty, which was an extended one. All of it on these scans before and after that I'm going to show you. So the first up is a front view, and you can see that he's got 1, 2, 3, 4, 5, 6, 7, 8 plates and screws. Now we're going to show you the side view where you will see the improvement straight away. All right. So if I keep it like this, the most important thing you will see is the distance between this tooth and this bone. This is the ramus and this is the area for airway. And look at the improvement now. So we've got this full area for airway. This is not the most precise measurement though. This is just a simple way for me to explain the patient and the patient's relative. But you can see this gap that's created and you can see how little the gap is. Next you can see the jaw was there. It's come here. So all of this is the extra bone that we've created by the grafting. And then you can see the chin. This bone was there, it's come forward, it's come in a downward direction. And we're going to now show you a different view of this. I'm going to show you more soft tissue views. So we'll move on to the sagittal view. Again you can see the improvement in the space. You can see that how much of the space that there is improvement as I slide. You can see this improvement. All the areas which are dark in color are the arrows, are the area for airway. I'm just going to roughly measure this. So you have 5 millimeters in vertical height in this area. You can see here there's an obstruction. You can see there's no gap, and now at the same level of the bone which is there, which is here, you have 7 millimeters, and here there's 0. And I haven't done anything to the soft tissue so much. We've only basically moved the bone around. Yeah, we moved it downwards. You can see the difference. And then you can see the chin here. This is the distance in the chin augmentation. I can show you a measurement of that as well. So about 12 millimeters of chin augmentation. This is the cut. And then you can come and see. Kanda. അപ്പം ഇത് നമുക്ക് ഓപ്പറേഷന് മുമ്പത്തെ ഇത് ഇപ്പം അപ്പോൾ ഒന്നൊന്നും നമുക്ക് മെയിനായിട്ട് ഈ എയർവേ നമ്മൾ ഇൻക്രീസ് ചെയ്തതാണ്. മനസ്സിലായില്ലേ? ഇവർക്ക് 3 സ്ഥലത്തിലും ബ്ലോക്ക് ഉണ്ട്. വേലോഫെറിങ്സ്, ഓറോഫെറിങ്സ്, ഹൈപ്പോഫെറിങ്സ്. അപ്പം വേലോഫെറിങ്സ് പറഞ്ഞാൽ മേലെ ഉൾനാക്കുണ്ടല്ലേ, അതിൻ്റെ ബാക്ക്. ഹൈപ്പോഫെറിങ്സ് മേൽത്തടന ബാക്ക്. ഓറോഫെറിങ്സ് കീഴ്ത്തടന ബാക്ക്. 3 സ്ഥലത്തിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം വളരെ സിവിയർ ആവുമ്പോൾ നമുക്ക് മേജർ സർജറി ചെയ്യുമ്പോൾ വീക്കെല്ലാം ഉണ്ടാവും. അപ്പോൾ വീക്കെല്ലാം വത്തുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും 100%. നെക്സ്റ്റ് ചിൻ. ഇത് ചെയ്താൽ നമുക്ക് എന്ത് ബെനിഫിറ്റ് ആവുമെന്ന് ചോദിച്ചാൽ ടങ് ഉണ്ടല്ലേ, ടങ് ഇളുത്തിട്ട് വരും. ഈ മസിൽസ് ഇവിടെ നിന്ന് ഇവിടെ അറ്റാച്ച് ഉണ്ട്, ഉള്ളിൽ ടങ്ങിന് അറ്റാച്ച് ഉണ്ട്. നിങ്ങൾ ടങ് മൂവ് ചെയ്തോ ഇവിടെ മൂവ് ആവും. ഇവിടെ വെച്ചിട്ട് മൂവ് ചെയ്ത് നോക്കണം, ടങ് മൂവ് ആവും. അപ്പോൾ ഇത് മസിൽസ് ഇത്രയും ബാക്കിലോട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ കട്ട് ചെയ്തു ഇത്ര ബാക്കിൽ. അപ്പം ആ മസിൽസ് എല്ലാം നമുക്ക് സ്ട്രെച്ച് ആവും. സോ എവറിഥിങ് ഈസ് ഫൈൻ. ഇത് നമുക്ക് ഇനിയെല്ലാം സെറ്റ് ആവണം. സോ യു ഹാവ് ടു നമുക്ക് 3D കാണിക്കാം. കണ്ട ഈ ഗ്യാപ്പ് കണ്ട എത്ര ഉണ്ട് ഇപ്പം?
ഈ ഗ്യാപ്പ് കണ്ട വോള്യൂം ബാക്കിലോട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. അതാണ് നമ്മൾ ഒബ്ജക്റ്റീവ് ഈ സർജറിന്. ചെയ്യണം. വീണ്ടും ചെയ്ത് നോക്കുമ്പോൾ ഇന്നും ഗ്യാപ്പ് അധികമാവും വീക്കം എത്തുമ്പോൾ. അപ്പോൾ ഇതത്രയും ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല ബിക്കോസ് ഓഫ് ലോട്ട് ഓഫ് lip closure. It might take 2-3 weeks. നമ്മൾ മെയിനായിട്ട് ലിപ്പിന് വേണ്ടി ചെയ്തിട്ടില്ല, നമ്മൾ ബാക്കിന് വേണ്ടി ചെയ്തല്ലേ. സോ ദിസ് വിൽ ടേക്ക് സം ടൈം ഫോർ ദാറ്റ് ടു സെറ്റിൽ ഡൗൺ. ആൻഡ് സ്ലോ ആയിട്ട് അവർക്ക് ജോ മൂവ്മെൻറ്റ്സും സ്ലോ ആയിട്ട് മൗത്ത് ഓപ്പണിങ്ങും സ്ലോ ആയിട്ട് സ്പീക്കിംഗ് നോർമൽസിയും സമയമെടുക്കും. ഇറ്റ് വിൽ ടേക്ക് സം ടൈം. യു ഹാവ് ടു ഗിവ് ലിക്വിഡ് ഡയറ്റ്, സോഫ്റ്റ് സോളിഡ് ഡയറ്റ് ഫോർ 2 or 3 weeks. ഇന്ന് നാട്ടിൽ വേണ്ടല്ലേ? ഓക്കെ, നോ പ്രോബ്ലം, പക്കം. സോ ചെന്നിട്ട് വീണ്ടും ഒരു 1 week or 10 days കഴിച്ച് വരണം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വീണ്ടും ക്ലീൻ ചെയ്തിട്ട് സ്റ്റിച്ചസ് എല്ലാം എടുത്ത് മാറ്റിയിട്ട് അടുത്തത് എന്ത് ചെയ്യണം പറയാം. മാറ്റിയാൽ ബെറ്റർ, ഓട്ടോമാറ്റിക്കായി പോവും. ഡിസോൾവബിൾ സ്റ്റിച്ചസാണ്, ബട്ട് വായിനുള്ളിൽ അത് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും ബിക്കോസ് കുറേ സ്റ്റിച്ചസ് ഉണ്ടാവും. അപ്പോൾ അത് എടുത്ത് മാറ്റിയാൽ ഫാസ്റ്റായിട്ട് ഹീലാവും. അതെല്ലാം ക്ലിയർ ആവും. അത് ബിക്കോസ് ഇവർക്ക് മസിൽ കൺട്രോൾ ഉണ്ടാകത്തില്ല. എല്ലാ മസിൽസും എല്ലായിടവും ഡിറ്റാച്ച്ഡാണ്. മസിൽസ് ബോണിൽ ജോയിൻ ആകാൻ നിങ്ങൾക്ക് എങ്ങനെയും 1 മാസം എടുക്കും, 3 ആഴ്ച എടുക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ സലൈവ ഡ്രൂപ്പ് എല്ലാം ക്ലിയർ ആവും. ഇതെല്ലാം നോർമലാണ് 5 days. പിന്നെ എല്ലാം നമ്മളെ പോലെ ആവും. എവിടെ പോകണം? നാട്ടിലെ അതിന് സമയമുണ്ടല്ലേ? 1 മാസം പറഞ്ഞില്ലേ? ഇന്ന് എത്ര ദിവസമുണ്ട് നിങ്ങൾക്ക്? ജൂലൈ 5th അല്ലേ? ജൂൺ 5th. മോസ്റ്റ്ലി ശരിയാവും. അതിന് മുമ്പ് ജൂൺ 5th നമുക്ക് ഇന്നും 20 days ഉണ്ടല്ലേ. അതെല്ലാം ക്ലിയർ ആവും. ഒന്നുമില്ല, ടിഷ്യൂ ഇവിടെ വെച്ച് എടുത്താൽ മതി, ഉള്ളിൽ വെക്കേണ്ട. ഇപ്പോൾ ബ്രഷ് ചെയ്യണം, ക്ലീനായിട്ട് വെക്കണം. പേസ്റ്റ് യൂസ് ചെയ്യുക. ഡയറ്റ് കെയർഫുൾ, ഹാർഡ് ഡയറ്റ് കൊടുക്കരുത്, ലിക്വിഡ് ഡയറ്റ് മാത്രം മതി. ജ്യൂസും ലിക്വിഡും കഞ്ചി, കൈ സൂപ്പ് ഇങ്ങനെ കൊടുക്കാം. നമുക്ക് കുറച്ച് ഡയറ്റ് വെച്ചാൽ ഇവർക്ക് കുറച്ച് വെയിറ്റ് കുറയും, അതും ബെനിഫിറ്റാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയാണ് വൺ ഓഫ് ദ സജഷൻ ലോസ് ഓഫ് ബോഡി വെയിറ്റ്. അപ്പം ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഡബിൾ എഫക്റ്റ് ആവും ഓട്ടോമാറ്റിക്കായിട്ട്. ബിക്കോസ് ഇത്രയും നമുക്ക് ഡയറ്റ് കഴിക്കാൻ പറ്റത്തില്ല, അറിയാം. അത് സമയമെടുക്കും, ഇമ്പ്രൂവ്മെൻ്റ് ആവും, മാറും. ഡെഫിനറ്റ്ലി ഇറ്റ് വിൽ ഇംപ്രൂവ്. ഇത്രയും നമ്മൾ ചെയ്ത ശേഷം ഇതിനും മേജറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. സോ അതാ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് എല്ലാം നമുക്ക് സ്കാൻ ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വി ഹവ് ഡൺ MRI ഡൈനാമിക് സ്റ്റഡി, വി ഹവ് ഡൺ പോളിസോംനോഗ്രാഫി, വി ഹവ് ഡൺ കോൺ ബീം CT സ്കാൻ. ഒരു സ്കാൻ മാത്രം നമ്മൾ സർജറി ചെയ്തിട്ട് വീണ്ടും ചെയ്തിട്ടുണ്ട്, മറ്റേ രണ്ടൊന്നും ചെയ്തിട്ടില്ല. അതും ചെയ്യും ആഫ്റ്റർ 6 months ഓർ ആഫ്റ്റർ 3 months ഞാൻ പറയാം. അപ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. ചില പേഷ്യൻസിനെ ഇത്രയും ചെയ്ത ശേഷവും റെമിനൻറ്റ് ഉണ്ടായ ഇമ്പ്രൂവ്മെൻറ്റ് ഫുൾ കാണിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ പ്രൊസീജിയർ വേണമെങ്കിൽ നോക്കാം. സെപ്റ്റം നമ്മൾ ചെയ്തിട്ടില്ല, യുവല ചെയ്തിട്ടില്ല, അവിടെ ഒന്നും ചെയ്യണ്ട. ഇനി ഫുള്ളായിട്ട് വെളിയിൽ വന്നിട്ടുണ്ടല്ലേ, താട പൊങ്ങിയിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇത്രയും പൊങ്ങി ബാക്ക് ആക്കി അത് ശരിയാകത്തില്ല ഫുള്ളായിട്ട്. ലിപ്സ് ഒരുപാട് ക്ലോസ് ആവും, പക്ഷെ ഫേസ് ചേഞ്ച് ആവും. ഞാൻ പറഞ്ഞു, എത്ര പ്രാവശ്യം പറഞ്ഞു, 100 times പറഞ്ഞു, ഇത് നമുക്ക് ഫേസ് ചേഞ്ച് ആവും. ഇവർക്കും പറഞ്ഞായിരുന്നു. അത് നമുക്ക് ഒന്നും അത് ചെയ്യാൻ, അത് കറക്റ്റായാൽ ബാക്കി കംപ്ലയിൻറ്റ് ശരിയാകത്തില്ല. സമയമാകുമ്പോൾ അടയും, സമയമാകുമ്പോൾ ബെറ്റർ ആയിട്ട് ഉണ്ടാവും. ഫസ്റ്റ് നിന്ന് ഫേസും യു ഹാവ് ടു വെയിറ്റ്. ചില പേഷ്യൻറ്റ് 2-3 മാസം എടുക്കും, പക്ഷേ ലുക്കും ബെറ്റർ ആവും. സോ 5-ാം തീയതി പോകണമല്ലേ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോ, ഒരു 10 days കഴിഞ്ഞിട്ട് ഒരു ചെക്കപ്പിന് വന്നോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പോവാൻ പറ്റുമോ ഇല്ലയോ പറയാം. മോസ്റ്റ്ലി പോവാം, ഒന്നും ആകത്തില്ല. 5th പോവാം. അപ്പോൾ ഇന്ന്
You still have 20 days, right? You still have about 22 days. Yes. More than that, it's enough. You can go. By the time we'll be fine. പിന്നെ ഡ്രൈവ് ചെയ്യുന്ന ആളാണ് അപ്പോൾ അതൊരു പ്രോബ്ലം. അവിടെയാ? കാലെടുത്തിട്ട് ഓഫീസിൽ പോകണം. അപ്പം അത് കുറച്ച് വേറെ എങ്ങനെയാത് പോകണം അങ്ങനെ അലോണില്ലേ. അപ്പോൾ ടോട്ടൽ എങ്ങനെ റെസ്ട്രിക്ഷൻ ഇല്ലാതെ എത്ര നാളങ്ങനെ? സർജറി ചെയ്യുമ്പോൾ ആൾ വീക്കാവില്ലേ, റൈറ്റ്? മേജർ സർജറി വി ഹവ് ഡൺ, ഡയറ്റ് റെസ്ട്രിക്ഷൻ ഉണ്ട്, 7 hours സർജറി. പിന്നെ നമുക്കിനി ഡയറ്റ് റെസ്ട്രിക്ഷൻ ആകുമ്പോൾ ആൾ വീക്കാവും. തനിച്ച് ഡ്രൈവിങ് നല്ല ഐഡിയ ഇല്ല, വീക്കായിട്ടുണ്ടാവില്ലേ. അത് അവർ ഫീൽ നോർമലായിട്ട് ഫീൽ ചെയ്യുമ്പോൾ ചെയ്യുക, അത്രേ ഉള്ളൂ. കെയർഫുള്ളായിട്ട് എടുക്കണം, കുറച്ച് ലിറ്റിൽ ബിറ്റ് കെയർഫുള്ളി ഔട്ട് ബി. ഓക്കെ ഡോക്ടറെ, ഇനി രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഈ ഡിസ്ചാർജ് നമ്മൾ എഴുതുന്നതിനകത്ത് അത് പറഞ്ഞാൽ മതി, റെഡി ആക്കി തരാം. അത് അവരോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടുന്ന് സ്കാൻ ചെയ്ത റിപ്പോർട്ടിനകത്ത്, സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിനകത്ത് വന്ന് സ്ലീപ്പ് എന്നുള്ള ഇത് വന്നിട്ടുണ്ട്. അത് അവർ തിരുത്തി തരും. ഡോക്ടറെ ഒന്ന് വിളിച്ച് പറയാൻ പറ്റും. അത് സംസാരിക്കാം. ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തിട്ടില്ല. അത് വേണ്ട, അത് എന്തിനാ ചെയ്യണം? സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് അപ്പോൾ വെക്കാതെ നമുക്കിത് കൊടുത്താൽ മതിയോ? മതിയാവും. നിങ്ങൾ ട്രൈ ചെയ്തോ അങ്ങനെ. എനിക്ക് തിരിച്ചു വീണ്ടും ഇവിടെ വരുമ്പോൾ സപ്പോർട്ടിങ് കൊടുക്കേണ്ടി വരും. അത് എനിക്കറിയത്തില്ല, അവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. വി കാൺ ഡു സച്ച് തിങ്സ്. നമ്മൾ ചെയ്യാം, അവർ നിന്നെ ചെയ്യും, അവർ ചെയ്യത്തില്ല. സ്കാനിങ് ആണ്, അവർ റിപ്പോർട്ട് അങ്ങനെ വന്നാൽ എങ്ങനെ ചേഞ്ച് ചെയ്യും? നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്തിനും ചെയ്തു. ദാറ്റ് വി കെൻ ഡു. ഇപ്പം വായിൽ കൊടുക്കുമ്പോഴേ ലിക്വിഡ് ഒരു 10 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും ചവയ്ക്കാൻ പറ്റുമോ? ലൈറ്റായിട്ട് ചൂ ചെയ്യാം, swallow ചെയ്യണം, maximum swallowing. Even straw he can use it? Yeah, he can use, but it will be difficult for him to use now because his lips are not joining and he will not have sense control. That will take some time for him to get control. Maybe அதுக்கு ட்ரை பண்ணா இது க்ளோஸ் ஆயிடும்ல. ஆட்டோமேட்டிக்கா ஆகும், வெயிட் பண்ணுவோம், ஒன்றும் பண்ணாதீங்க, don't do anything now. Anyway, this is important because everything is correct. All the screws are intact, all the screws are tight, everything is good, so you can go home. Then just take care, that's all. ഫുൾ ഫേസിലുണ്ട്. ഇവിടെ ഒന്ന്, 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 8 പ്ലേറ്റും. എടുത്തോ, സ്കാൻ നിങ്ങൾ കയ്യിലുണ്ട്, എന്തിനാ ഫോട്ടോ? CD തന്നെ ഉണ്ട്, എടുക്കാം. 8 പ്ലേറ്റും 2, 4, 6, 8, 10, 12, 14, 16 സ്ക്രൂസോ 18 സ്ക്രൂസ് ഉണ്ട്. അതൊന്നും ആകത്തില്ല, സേഫാ. വേണ്ട, പ്രോബ്ലം ഒന്നും വന്നെങ്കിലേ എടുക്കരുത്. ഞങ്ങൾ എടുക്കത്തില്ല മാക്സിമം. ഇല്ല, ടൈറ്റേനിയം. സ്റ്റീലില്ല, ബെസ്റ്റ് ക്വാളിറ്റിയാ. അതിന് ഒരുപാട് കോസ്റ്റ് ആവും. സ്റ്റീലൊന്നുമില്ല, ഇല്ല, ടൈറ്റേനിയം. ഞങ്ങൾ സ്റ്റീൽ യൂസ് ചെയ്യത്തില്ല. സ്ട്രെയിറ്റ് ആയിട്ട് സ്ലീപ്പ് ചെയ്യണം മാക്സിമം. കുറച്ച് സൈഡിലോട്ട് ചെയ്യാം, പക്ഷെ ജാസ്തി സൈഡിലോട്ട് ചെയ്താൽ നമുക്ക് ഇത് മൂവ്മെൻ്റ് ആവും, പിന്നെ ജോയിൻറ്റ്സ് സെറ്റ് ആകത്തില്ല. സോ ട്രൈ ടു സ്ലീപ്പ് സ്ട്രെയിറ്റ്. ബാക്കിൽ ഇങ്ങനെ ചെയ്യാം, ബാക്കിൽ വെയിറ്റ്, പക്ഷെ ജോല് വെയിറ്റ് വരരുത്, മനസ്സിലായില്ലേ? സൈഡ് ഹെഡിലോട്ട് ലൈ ചെയ്യാം, പക്ഷെ ജോലിങ്ങനെ ഫോഴ്സ് വരരുത്. ആ, இதுக்கு யூஸ் பண்ணணும். You can use if you want, you can use. All right, so you go home now and then we'll see you after about 10 days. எல்லாம் ரெடி.